കുറത്തി. കടമ്പനിട്ട രാമകൃഷ്ണൻ്റെ ശക്തമായ കവിതയാണ് കുറത്തി. വരേണ്യരെന്ന് സ്വയം അഹങ്കരിച്ചിരുന്നവരുടെ സുഖ സൗകര്യങ്ങൾക്കായി ജീവിതം ചുട്ട് ചാമ്പലാക്കേണ്ടി വന്ന അധകൃത വർഗത്തിൻ്റെ ദുഃഖവും അമർഷവുമാണ് കവിതയിലുടനീളം പ്രകടമാവുന്നത്. ഭാവോജ്വലമായി കവി തന്നെ ചൊല്ലിക്കേൾപ്പിച്ചിട്ടുള്ള ഈ കവിത കവിതാരാമത്തിന് വേണ്ടി ചൊല്ലുന്നത് ഗീതാഞ്ജലി എസ്. മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു വിളഞ്ഞ ചൂര പനമ്പു പോലെ കുറത്തിയെത്തുന്നു കരീലാഞ്ചി കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു കരീലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു ചേറ്റുപാടക്കരയിലീറപ്പുളിയിൽ നിന്നും കുറത്തിയെത്തുന്നു ഈറ ചിന്തിയെറിഞ്ഞ കരി പോൽ കുറത്തിയെത്തുന്നു വേട്ട നായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു മൂടുപൊട്ടിയ മൺകുടത്തിൻ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു വെന്ത മണ്ണിൻ വീറുപോലെ കുറത്തിയെത്തുന്നു ഉളിയുളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു കാട്ടുതീയായി പടർന്ന പൊരി പോൽ കുറത്തിയെത്തുന്നു കുറത്തിയാട്ടത്തറയിലെത്തി കുറത്തി നിൽക്കുന്നു കരിനാഗ കളമേറി കുറത്തി തുള്ളുന്നു കരിങ്കണ്ണിൻ കടചുകന്ന് കരിഞ്ചായൽ കെട്ടഴിഞ്ഞ് കാരിരുമ്പിൻ ഉടൽ വിറച്ച് കുറത്തിയുറയുന്നു അരങ്ങത്തു മുൻനിരയിൽ മുറുക്കിത്തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടം കണ്ണാൽ കുറത്തിയെ കടാക്ഷി കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടിപ്പറയുന്നു നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നോ നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് കാട്ടുവള്ളിക്കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ കാട്ടു ചോല തെളിനീര് പകർന്നു തന്നില്ലേ പിന്നെ പൂത്ത മാമര ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ ഞങ്ങൾ കാട്ടുപോത്ത് കരടി കടുവാ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങൾ അന്ന് കോർത്തു പോയില്ലേ വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ നിങ്ങൾ ഓർക്കുന്നോ നിങ്ങൾ ഓർക്കുന്നോ നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ നിങ്ങൾ മധു കുടിച്ച് മത്തരായി കൂത്തടിച്ചില്ലേ ഞങ്ങൾ മതിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാലു നിറച്ചു തന്നില്ലേ ഞങ്ങൾ മരം മുറിച്ചു പുല്ലുമേഞ്ഞ് തട്ടുരുക്കി തളമൊരുക്കി കൂര തന്നില്ലേ പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുളവിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ
രണ്ടു കാലിൽ നടന്നു പോയാൽ ചുട്ടുപൊള്ളിക്കും, നടുവു നൂർക്കണമെന്നു ചൊന്നാൽ നാവു പൊള്ളിക്കും, ഇടനെഞ്ചിലിവകൾ പേറാനിടം പോരാ, കുനിയാനുമിടം പോരാ, പിടയാനായി തുടങ്ങുമ്പോൾ ചുട്ടുപൊള്ളിക്കും. മടിമ ഞങ്ങൾ നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുടന്നെടുക്കുന്നോ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങളറിയണമിന്നു ഞങ്ങൾക്കില്ല വഴിയെന്ന്, വേറെ ഇല്ല വഴിയെന്ന്. എല്ലു പൊക്കിയ ഗോപുരങ്ങൾ കണക്കു ഞങ്ങൾ ഉയർന്നിടും, കല്ലു പാകിയ കോട്ട പോലെ ഉണർന്നു ഞങ്ങളു നേരിടും. വെന്ത മണ്ണിൻ വീറിൽ നിന്നും ഉറഞ്ഞെണീറ്റ കുറത്തി ഞാൻ, കാട്ടുകല്ലിൻ കണ്ണുരഞ്ഞു പൊരിഞ്ഞുയർന്ന കുറത്തി ഞാൻ, എന്റെ മുലയുണ്ടുള്ളുറച്ച വരുന്ന മക്കൾ അവരെ നിങ്ങളൊടുക്കിയാൽ മുലപറിച്ചു വലിച്ചെറിഞ്ഞി പുരമിരിക്കും ഞാൻ, മുടിപറിച്ചു നിലത്തടിച്ചി കുലമടക്കും ഞാൻ, കരീനാഗക്കളമഴിച്ച് കുറത്തി നിൽക്കുന്നു, കാട്ടുപോത്തിൻ വെട്ടി പോലെ കാട്ടുവെള്ളപ്രതിമ പോലെ മുളങ്കരുത്തിൻ കൂമ്പു പോലെ കുറത്തി നിൽക്കുന്നു, മുളങ്കരുത്തിൻ കൂമ്പു പോലെ കുറത്തി നിൽക്കുന്നു.